എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയത്ത് ചില ആൾക്കാരായിട്ട് നമ്മൾ ഒന്നിച്ചിരിക്കുന്ന ടൈമിൽ ഐ ജസ്റ്റ് ഫെൽറ്റ് ലൈക്ക് ദ വേൾഡ് ജസ്റ്റ് പോസ് ബിക്കോസ് അങ്ങനെ എൻ്റെ ലൈഫിലുള്ള ഒരാളുണ്ട്. ആൻഡ് ഐ തിങ്ക് അവളുടെ കൂടെ ആയിരിക്കുന്ന ടൈമിൽ ഐ വാസ് ലൈക്ക് ഇൻ അവർ ഓൺ വേൾഡ്. അവിടെ നമ്മൾ ഡസൻ ഇവൻ കെയർ അബൌട്ട് ലൈക്ക് ബാക്കിയുള്ള ആൾക്കാരിനെ പറ്റി ചുറ്റും എന്താ നടക്കുന്നത് പോലും വി ജസ്റ്റ് നോട്ട് അവെയർ. ലൈക്ക് വി ആർ ഇൻ അവർ ഓൺ ബബിൾ ആൻഡ് ബീങ് സില്ലി ആൻഡ് ചൈൽഡിഷ്. ആൻഡ് ആ ഒരു സ്മോൾ മൊമെൻറ്റ്സ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാറുണ്ട്. ആൻഡ് അതിനിടയിൽ വേറെ ഒരാളും ഉണ്ടാവും, മൂന്നാമത്തെ വേറൊരാളുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. ബിക്കോസ് വി വർ ദാറ്റ് പ്രസൻറ്റ് ആൻഡ് ഹാപ്പി ആൻഡ് കംപ്ലീറ്റ്ലി ആസം. ആ ഒരു കൈൻഡ് ഓഫ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു കംഫർട്ട് എനിക്ക് വേറൊരാളുടെ അടുത്തും ഫീൽ ചെയ്തിട്ടില്ല. ഷീ ഈസ് ലൈക്ക് മൈ ഹാപ്പിയസ്റ്റ് ഡേ. ലൈക്ക് നമ്മൾ പറയുന്നത് നമ്മുടെ യെല്ലോ പേഴ്സൺ. ബിക്കോസ് യെല്ലോ മീൻസ് ലൈക്ക് ഒരു വാംത്ത് ആൻഡ് ഹാപ്പിനെസ്.